ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് കോളിഫ്ലവർ കറിയായിട്ടാണ്. നമുക്കിത് ചപ്പാത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് കൂട്ടാൻ പറ്റുന്ന കറിയാണ്. അത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് റെഡിയൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് സവോള ആഡ് ചെയ്ത് കൊടുക്കാം. സവോള ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലോട്ട് രണ്ട് പച്ചമുളക് കീറിയിട്ടതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഉള്ളി മൂക്കാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കറിവേപ്പിലയും മുളകും സവോളയൊക്കെ നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഞാനിവിടെ രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ പേസ്റ്റ് ആക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിൽ നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തക്കാളിയും ഒക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നന്നായി വഴറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും, കുരുമുളക് ചതച്ചതാണിത്. പിന്നെ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും പിന്നെ കുറച്ച് പെരിഞ്ചീരകം ചതച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയുടെ ഒക്കെ പച്ചമണം പോണ വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. മസാലയ്ക്ക് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് കോളിഫ്ലവർ ആഡ് ചെയ്യാം. ഇത് കോളിഫ്ലവർ നന്നായിട്ട് കഴുകി ചുടുവെള്ളത്തിലിട്ട് വേവിച്ചെടുത്തതാണ്. അത് നമുക്കിതിലോട്ട് ആഡ് ചെയ്തിട്ട് ഈ മസാലയൊക്കെ നന്നായിട്ട് ഇതിലോട്ട് ആകും വിധം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ. ഇതിപ്പോൾ കോളിഫ്ലവർ ഒന്ന് ചുടുവെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചെടുത്തത് തന്നെയാണ്. അപ്പോൾ അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ മസാലയും ഉള്ളിയൊക്കെ ഇതിലേക്കൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെയാണ് എടുക്കുന്നത്. ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആക്കുന്നില്ല. ഈ ഒരു തരത്തിലാണ് ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ഫൈനൽ സ്റ്റേജായിട്ട് നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയായിരിക്കും. ചപ്പാത്തിൻ്റെ കൂടെ മാത്രമല്ല, ചോറിൻ്റെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാം. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് ടൈമൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. കോളിഫ്ലവറൊക്കെ നമ്മളൊന്ന് ചുടുവെള്ളത്തിൽ ഇട്ടിട്ട് എടുക്കുമ്പോൾ തന്നെ അത് നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ടാവും. പിന്നീട് നമ്മൾ ഈ കറിയിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ട് വേവിച്ചെടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അത് വെന്ത് കിട്ടും. അധികം ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണോ. ഇതെന്തായാലും മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.